ഇന്ന് ഫെബ്രുവരി 28, 2023 സംസ്ഥാനത്ത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇന്നും നാളെയും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന റിപ്പോർട്ട്. ഡീറ്റെയിൽ ആയി വിവരങ്ങൾ നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. ഇന്ന് ഇടുക്കി ലോവർ റേഞ്ച്, കോട്ടയം ജില്ലയുടെ കിഴക്ക് ചേരുന്ന ഭാഗങ്ങൾ, പത്തനംതിട്ട കിഴക്കൻ ഭാഗം, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ മലയോര മേഖലകൾ എന്നിവിടങ്ങളിൽ രാത്രിയോടെ അല്പം വേനൽ മഴ ലഭിക്കും. ഏറെ നേരം നീണ്ടു നിൽക്കാൻ സാധ്യതയില്ലെന്നാണ് വിവരം. നാളെ മാർച്ച് 1 തൃശൂർ, പാലക്കാട് അതിർത്തിയിലും പീച്ചി, വാഴാനി മേഖലയിലും മലപ്പുറം ജില്ലയിലെ നീലഗിരി കിഴക്കൻ വനമേഖലയിലും മഴ സാധ്യതയുണ്ട്. നീലഗിരി, വാൽപ്പാറ, മൂന്നാർ മേഖലകളിൽ ശരാശരി തണുത്ത കാലാവസ്ഥ തുടരും. മറ്റിടങ്ങളിൽ കനത്ത പകൽ ചൂട് തുടരാനാണ് സാധ്യത. തീരദേശങ്ങളിൽ ഇടനാടുകളെ അപേക്ഷിച്ച് ചൂട് കുറവായിരിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ റിപ്പോർട്ട് ചെയ്തു. കൊല്ലം, തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലയിലും പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലും കോട്ടയം ജില്ലയുടെ ലോവർ റേഞ്ച്, ഇടുക്കി പ്രദേശങ്ങളിലുമാണ് ഇന്ന് മഴയ്ക്ക് സാധ്യത. രാത്രിയോടെ ഈ പ്രദേശങ്ങളിൽ ആശ്വാസമായി വേനൽ മഴ ലഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.